ഫ്രണ്ട്സ്, എല്ലാവർക്കും കോർണർ ഫോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഈ ഒരു പഴയ ഫ്രിഡ്ജ് കൊണ്ട് നമുക്കൊരു പുതിയ ഒരു അക്വേറിയം പോലെ ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ ഗപ്പീസിനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ ഈ ഫ്രിഡ്ജ് ഒന്ന് കഴുകാനായിട്ട് പോവാം. ഈ ഫ്രിഡ്ജൊക്കെ ഒന്ന് കഴുകി തേച്ച് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ഗപ്പീസിന് കിടക്കാൻ പാകത്തിനാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ അത് ചെയ്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇന്നലെ കഴുകി വൃത്തിയാക്കി തുടച്ചു വെച്ച ഫ്രിഡ്ജ് നമ്മളിന്ന് ഓട്ടയൊക്കെ അടച്ച് സിമെന്റ് ഒക്കെ തേച്ച് ഗ്രൗട്ടൊക്കെ തേച്ച് നമ്മൾ സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്ന ആദ്യം നമ്മുടെ ഒരു വാർക്ക കമ്പിയാണ്, പിന്നെ ഒരു 1/4 ബക്കറ്റ് സിമെന്റ് പൊടിയും ഒരു കപ്പും ഒരു ബക്കറ്റ് വെള്ളമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്കിന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ആ കൺസിസ്റ്റൻസി നമ്മൾ കൊണ്ടുവരണം. ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സിമെന്റ് നല്ലോണം ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പെയിന്റ് അടിക്കുന്ന ഇതുപോലത്തെ ബ്രഷ് കിട്ടും. 50 mm എന്നാണ് ഈ ബ്രഷിന്റെ അളവ്. ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തില്ല, ഇതിനെ വലുതായാലും എടുത്താൽ മതി. നമ്മളിങ്ങനെ വെച്ചിങ്ങനെ തേച്ചിട്ട് നമ്മൾ ഈ ഓട്ടയുള്ളിടത്തെല്ലാം ഒന്ന് അടയ്ക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഫുള്ളും തേക്കുവാണ്. നമ്മളിപ്പോൾ ഫുൾ സിമെന്റും തേക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സിമെന്റ് എല്ലാം തേച്ച് കഴിയാറായിട്ടുണ്ട്. നമ്മൾ ഓട്ടയെല്ലാം അടച്ചെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ അടച്ചെല്ലാം സെറ്റാക്കിയെടുത്ത് നമ്മൾ ഫുള്ള് തേക്കുകയാണ്. സിമെന്റൊക്കെ ഇട്ടാൽ നമ്മുടെ ഗപ്പികൾക്ക് നല്ല തണുപ്പും ഒക്കെ കിട്ടും. അതാണ് നമ്മൾ സിമെന്റ് മൊത്തം അടിച്ചത്. നമ്മൾ ഗ്രൗട്ടാണ് തേച്ചത്, നമ്മൾ മണലൊന്നും ചേർത്തിട്ടില്ല. ഇത് വീട്ടിൽ ചെയ്യാവുന്നതാണ്. പഴയ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ. നമ്മൾ ഈ ഫ്രിഡ്ജ് മീൻ വിൽക്കുന്ന കടയിലാണ് നമ്മളെടുത്തത്. നാളെ ആകുമ്പം നമ്മൾ ഈ സിമെന്റ് തേച്ചെല്ലാം ഉണങ്ങി സെറ്റായി ഇരിക്കും. അപ്പം നമുക്ക് നാളെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ പെയിന്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഗ്രൗട്ട് തേച്ചെല്ലാം ഉണങ്ങി നല്ല വൃത്തിയായിട്ടുണ്ട്. സിമെന്റ് എല്ലാം നല്ല ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെയിന്റ് അടിക്കുന്നതിലേക്ക് കടക്കാം. പെയിന്റ് അടിക്കാനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്ന ഒരു ബോട്ടിൽ തിന്നറും ഒരു അക്വാ ബ്ലൂ കളർ പെയിന്റും ഒരു ചുവന്ന സ്പ്രേ പെയിന്റും ഒരു സ്ക്രൂ ഡ്രൈവർ ഒരു ബ്രഷുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ബ്രഷ് 63 mm ബ്രഷാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ പെയിന്റ് അടിക്കുന്നതിലേക്ക് പോകും. ആദ്യം നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതിന്റെ അടപ്പ് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കണം. അപ്പം നമ്മുടെ അടപ്പ് ഇങ്ങനെ തുറന്നു വരും. വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ തുറന്നു. അപ്പോൾ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അക്വാ ബ്ലൂ കളറ്. ഇതാണ് നമ്മൾ ഇതിനകത്ത് എല്ലാം അടിക്കാൻ പോകുന്നത്. നമ്മൾ അടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് തിന്നർ ഒഴിക്കുക. കുറച്ച് തിന്നർ ഒഴിച്ചിട്ടുണ്ട്. തിന്നർ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പെയിന്റ് ഇടുക, അല്ലെങ്കിൽ തിന്നർ ആവിയായി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സ്വല്പം പെയിന്റും കൂടെ വെച്ചിട്ടുണ്ട്. കുറച്ച് പെയിന്റും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പെയിന്റ് കൂടെ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിന്നറും പെയിന്റും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യാൻ നമ്മൾ കൊച്ചു ബ്രഷാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ പെയിന്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പെയിന്റ് അടിക്കാൻ ഒരു പഴയ ബക്കറ്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ പെയിന്റ് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടനും നമ്മുടെ ഇവിടെ പെയിന്റ് അടിക്കാൻ വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു വലിയ ബ്രഷ്, ഈ ബ്രഷിന്റെ അളവെന്ന് പറയുന്നത് 63 mm ആണ്. ഇതിനേക്കാളും വലിയ അളവിൽ നമുക്ക് ബ്രഷ് കിട്ടുന്നതാണ്. നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ബക്കറ്റിനെ കാക്കി വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ് നമ്മുടെ ഏകദേശം ഒരു സൈഡ് നമ്മൾ പെയിന്റ് അടിച്ചു. മാസ്കൊക്കെ വെച്ചാണ് നമ്മൾ പെയിന്റ് അടിക്കുന്നത്. ഭയങ്കര സ്മെല്ലാണ് ഗൈസ് ഇതിന്. നമ്മളിവിടെ സ്പ്രേ പെയിന്റ് അടിക്കാൻ പോകണം. ചുവപ്പ് സ്പ്രേ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീല പെയിന്റ് എല്ലാം അടിച്ചു കഴിഞ്ഞു. ചുവപ്പ് സ്പ്രേ പെയിന്റ് അടിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഫ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ മണി പ്ലാന്റ് മണ്ണൊക്കെ നമ്മളിങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. മണ്ണൊക്കെ കഴുകിയായിരുന്നു മണ്ണിട്ട് കൊടുക്കുകയാണ്. മണ്ണല്ലെങ്കിൽ ചെളിയായാലും നമുക്ക് ഉപയോഗിക്കാനകത്ത് ചെളിയും മണ്ണും കല്ലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് നമുക്ക്. കൊടുക്കുകയാണ് നമ്മുടെ വേരൊക്കെ. നമ്മുടെ ഫ്രിഡ്ജിലെ വെള്ളം ഒരു 90% നിറഞ്ഞിരിക്കും. നമുക്ക് ഇവിടം വരെ വെള്ളം മതി. ചോർച്ചയൊന്നും ഇല്ല ഇവിടെ. നമ്മളിത് നിറയ്ക്കുകയാണ് മൊത്തം. ഈ സൈഡിൽ കലക്കുണ്ട്, ഇവിടെ കലക്കില്ല. ഇവിടെ മണ്ണില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ വെള്ളമെല്ലാം നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമുക്കുള്ള വേസ്റ്റൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോരി എടുത്ത് ലൈറ്റ് വെക്കാൻ പോവാണ്. വാം കളർ ലൈറ്റ്. അപ്പോൾ നമ്മളിതിവിടെ ജസ്റ്റ് ഒട്ടിച്ച് ഇങ്ങനെ വെക്കുകയാണ്. നമ്മളിങ്ങനെ ഒട്ടിക്കുന്നതനുസരിച്ച് നമ്മൾ ഓരോ ടേപ്പും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒട്ടിക്കുക, ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിനി ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കാം. അപ്പം നമ്മുടെ ലൈറ്റെല്ലാം മനോഹരമായി കത്തിക്കൊണ്ട് നമ്മുടെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ്സ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി മീനെ ഇടാം. അപ്പം നമ്മുടെ ഈ ഗോൾഡ് ഫിഷിനെ നമ്മൾ ഇതിനകത്തോട്ട് നിക്ഷേപിക്കാൻ പോവുകയാണ്. നമുക്ക് മെല്ലെ ഇതിനെ ഇങ്ങോട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നിങ്ങളെ വീണ്ടും കാണുന്നതായിരിക്കും.